എനിക്ക് ഗൗരി എന്ന് പേരിടാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കൊച്ചിയിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ആദ്യം ബി എ പാസ്സായ സ്ത്രീയുടെ പേരാണ് ഗൗരി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ അനുയായിയായിരുന്നു എന്റെ അച്ഛൻ. ഗൗരിയെക്കുറിച്ച് അച്ഛൻ അമ്മയോട് പറഞ്ഞു. അതിനുശേഷം ഒരു തീരുമാനവും എടുത്തു. അമ്മ ഇനി പ്രസവിക്കുന്ന പെൺകുട്ടിക്ക് ആ പേരിടാൻ. പിന്നെ ജനിച്ചത് ഞാനാണ്. എനിക്ക് അച്ഛൻ ഗൗരി എന്ന് പേരിട്ടു. അനുഭവങ്ങൾ ഒരു നൂറ്റാണ്ടിന്റെ സമരപർവം കയറിയ പ്രായത്തിലും മധുരിതമായൊരു ജീവിതം. കൈപ്പേറിയ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുവന്ന ഗൗരിയമ്മയ്ക്ക് മധുരങ്ങളോട് വലിയ ഇഷ്ടമാണ്. കൊട്ടാരക്കര ഉണ്ണിയപ്പവും കോഴിക്കോടൻ ഹൽവയും അമ്പലപ്പുഴ പാൽപ്പായസവും എല്ലാം ചുണ്ടിനുമ്മ വെച്ച് പോകുന്ന ഒരു മധുര വാർദ്ധക്യത്തിലാണ് അമ്മ. അതിഥികൾക്ക് വിളമ്പുന്നത് മധുരമാണ്, കൂട്ടത്തിൽ അത് നുണയും ഗൗരിയമ്മയെ. നൂറ്റിയൊന്നിന്റെ നിറവിലും അതിമധുരം ഗൗരിയമ്മയുടെ ആരോഗ്യത്തിന് കൈപ്പായി മാറിയിട്ടില്ല. കണിച്ചതയുള്ള ഗൗരവമുള്ള ഒരു ഗൗരിയിൽ നിന്ന് മധുരമുള്ളൊരു ഗൗരിയമ്മയിലേക്കുള്ള എളുപ്പസഞ്ചാരം കളത്തിപ്പറമ്പ് വീട്ടിൽ വന്നാൽ കാണാം. ആലപ്പുഴ ചാത്തനാട്ട് ഒരു ഉത്സവം കൊടിയേറുന്ന ദിനമാണ് മിഥുനമാസത്തിലെ തിരുവോണം. സദ്യയല്ല, കരിമീനും കോഴിയിറച്ചിയും പാൽപ്പായസവുമെല്ലാം കൂട്ടിയൊരു ഊണുണ്ടാകും ഉച്ചയ്ക്ക്. വാർത്താസമ്മേളനം വിളിച്ചാണ് ഗൗരിയമ്മ പ്രിയപ്പെട്ടവരെ പിറന്നാളിന് ക്ഷണിക്കുന്നത്. സമ്മാനങ്ങളുമായി എല്ലാ വർഷവും അമ്മയെ സ്നേഹിക്കുന്നവരെത്തും. ഓർമ്മകളെ കോർത്തിണക്കി ഓരോ ചോദ്യങ്ങൾ ഉയർത്തും നൂറാണ്ട് പിന്നിട്ട തലച്ചോറ്. കെ ആർ ഗൗരിയമ്മയുടെ പിറന്നാൾ കേവലം കേക്ക് മുറിക്കുന്നൊരു സന്തോഷമല്ല, നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളെ വളർച്ചയ്ക്ക് ആക്കം കുറിച്ചൊരു പിറവിയുടെ ആഘോഷമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ നിന്ന് കേരള രാഷ്ട്രീയത്തെ കൈപിടിച്ച് നടത്തിയ ധീരവനിതയുടെ ജന്മദിനം. ജനാധിപത്യ കേരളം അഭിമാനത്തോടെയും സ്നേഹാദരങ്ങളോടെയും നെഞ്ചേറ്റിയ രക്തനക്ഷത്രം ഉദിച്ച ദിനം. വഴിയും വെളിച്ചവുമില്ലാത്തൊരു കാലത്ത് ചേർത്തല പട്ടണക്കാട് ഗ്രാമത്തിൽ നിന്ന് പുറപ്പെട്ടൊരു പന്തംകൊളുത്തി പ്രകടനമാണ് കെ ആർ ഗൗരിയമ്മ. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ പ്രതീകമാകാൻ കെ ആർ ഗൗരിയമ്മയെ പ്രാപ്തിയാക്കിയത് അവരുടെ ജീവിത പശ്ചാത്തലമായിരുന്നു. തണലായി മാറിയ പിതാവും വഴികാട്ടിയായ സഹോദരനുമാണ് ഗൗരിയെ നേർവഴി നടത്തിച്ചത്. കനലെരിയുന്ന വഴികളിലൂടെ ഗൗരി നടന്നു നീങ്ങിയതാവട്ടെ കൈരളിയുടെ തിരുമുറ്റത്തേക്ക്. നീ മമ്മൂലി സ്ഥാപിതമായ ഭരണത്തിൻ്റെ കരപ്രമാണിയായിരുന്ന കളത്തിപ്പറമ്പിൽ രാമൻ ഗുരുവിന്റെ വാക്കുകളാണ് മകളോട് ഓതിയത്, വിദ്യ കൊണ്ട് പ്രബുദ്ധയാകാൻ. മകളത് അക്ഷരം പ്രതി അനുസരിച്ചു. കീഴാളർക്ക് പൊതുവഴി പോലുമില്ലാതിരുന്ന കാലത്ത് ഗൗരി വിദ്യാഭ്യാസം തുടങ്ങി. മഹാരാജാസ് കോളേജിലെ രണ്ടു വർഷത്തെ പഠനം ഏറ്റവും സന്തോഷം നിറഞ്ഞതായിരുന്നു. കോളേജ് വിട്ടപ്പോഴും എല്ലാവരോടും സൗഹൃദം തുടർന്നു.
1957 ആദ്യമായി മന്ത്രിയായി സെക്രട്ടേറിയറ്റിൽ ചെല്ലുമ്പോൾ സഹപാഠികളിൽ പലരും സർക്കാർ ഉദ്യോഗസ്ഥരായി ഉണ്ടായിരുന്നു. മന്ത്രിയായിട്ടും പദവിയൊന്നും നോക്കാതെ കഴിയുന്നത്ര സൗഹൃദം ഞങ്ങൾ തമ്മിൽ പുലർത്തിയിരുന്നു. വില്യം വേഴ്സ്വർത്തിന്റെ ഡാഫഡിൽസ് വായിച്ച അനുഭൂതിയിൽ പട്ടണക്കാട്ടെ പാഠവരമ്പുകളിലിരുന്ന് കവിതകൾ കുറിച്ചിട്ടുണ്ട് ഗൗരി. ചങ്ങമ്പുഴ സഹപാഠിയായിരുന്ന കാലത്തെക്കുറിച്ച് എപ്പോഴും പറയും ഗൗരിയമ്മ. ചങ്ങമ്പുഴയ്ക്ക് ഒരിത്തിരി ഇഷ്ടം തന്നോട് കൂടുതൽ ഉണ്ടായിരുന്നുവെന്നും രണ്ടര വയസ്സിന് മൂത്ത സഹോദരൻ സുകുമാരനായിരുന്നു കുട്ടിക്കാലത്തെ വലിയ കൂട്ട്. സുകുമാരൻ പഠിച്ചതൊക്കെയും ഗൗരിയും പഠിച്ചു. അങ്ങനെയാണ് കോൺഗ്രസ്സുകാരനായി അച്ഛൻ്റെ മകൾ കമ്മ്യൂണിസ്റ്റായത്. 1938 AKG നയിച്ചൊരു വിദ്യാർത്ഥി റാലിയിലാണ് ഗൗരിയമ്മ ആദ്യമായി പങ്കെടുക്കുന്നത്. എറണാകുളം മഹാരാജാസിലും സെൻറ് തെരേസസിലും തിരുവനന്തപുരം ലോ കോളേജിലുമായി നീണ്ട പഠനകാലം. പഠനം കഴിഞ്ഞ് ചേർത്തല കോടതിയിൽ അഭിഭാഷകയായി. തിരുവിതാംകൂറിൽ സർ CP മർദ്ദനമുറകൾ ശക്തിപ്പെടുന്ന കാലമാണ്. നേതാക്കൾ നോട്ടപ്പുള്ളികളായതോടെ P. കൃഷ്ണപിള്ളയും T. V. തോമസും ഗൗരിയമ്മയുടെ സഹോദരൻ സുകുമാരനും ഒളിവിൽ പോയി. അങ്ങനെയാണ് പാർട്ടി അംഗത്വം പോലുമില്ലാതിരുന്ന ഗൗരിയമ്മ യൂണിയൻ പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. ഭരണകൂടത്തിനെതിരെ പ്രസംഗിച്ചതിന്റെ പേരിൽ ജയിൽവാസം വരെ അനുഭവിച്ചു. മർദ്ദിത ജാതി പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾ ഏറ്റെടുത്ത യൗവനമാണ് കടന്നുപോയത്. സംഘർഷഭരിതമായ ഒരു കർമ്മകാന്ഡം അവകാശപ്പെടാവുന്ന ത്യാഗോജ്വലമായ രാഷ്ട്രീയ ജീവിതം. ഓരോ പിറന്നാൾ പിന്നിടുമ്പോഴും കേരള രാഷ്ട്രീയത്തിലെ ഓരോ ഏടുകളാണ് മറിയുന്നത്. നിയമനിർമ്മാണങ്ങളിലൂന്നിയുള്ള സാമൂഹ്യ മാറ്റങ്ങൾക്ക് ഊന്നൽ നൽകി ഗൗരിയിലെ ഭരണാധികാരി. തിരുക്കൊച്ചി നിയമസഭയിൽ നിന്ന് തുടങ്ങി നീണ്ട 16 കേരള നിയമസഭയിലെ മന്ത്രിപദത്തിൽ കരുത്തും കരുതലും തെളിയിച്ച സഭാ സാമാജിക. 1957 റവന്യൂ മന്ത്രിയായിരിക്കെ അതേ മന്ത്രിസഭയിലെ തൊഴിൽ മന്ത്രിയായിരുന്ന T. V. തോമസിനെ വിവാഹം ചെയ്തു. 64 പാർട്ടി വളർന്നപ്പോൾ CPMനൊപ്പം പോയി. 94 അതേ CPM പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. തൊട്ടു പിന്നാലെ ജനാധിപത്യ സംരക്ഷണ സമിതിയിലൂടെ ഗൗരിയമ്മ മറ്റൊരു ചെങ്കുടി ഉയർത്തി. പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടയായ അരൂരിൽ CPMനെ നിലംപരിശാക്കി നിയമസഭയിലെത്തി. 10 MLA 1977 2006 2011 പരാജയപ്പെട്ടു. 1965 മത്സരിച്ചില്ല. 2 EMS സർക്കാരിലും 2 നയനാർ സർക്കാരിലും മന്ത്രിയായി. 2001 UDF മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായാണ് നിയമസഭാ ജീവിതം അവസാനിക്കുന്നത്. പട്ടണക്കാട് നിന്ന് വളർന്ന് പല ദിക്കിലേക്ക് ശിഖരങ്ങൾ പടർന്നൊരു രാഷ്ട്രീയ വൃക്ഷമായി ഗൗരിയമ്മ അങ്ങനെ കേരളത്തിൽ വളർന്നു. അതെ, വേറെ ആരും ഇല്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് ചെറുതായിട്ടെങ്കിലും ശല്യപ്പെടുത്തണേ. മോളല്ലേ, എനിക്ക് മോനാ. കോളേജിൽ പഠിക്കുമ്പോൾ സദനത്തിലായിരുന്നു താമസം. അന്ന് ആലപ്പുഴക്കാരി ഒരു ത്രേസ്യാമ്മയും ഉണ്ടായിരുന്നു. തൊട്ടടുത്ത നാട്ടുകാരായതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കൂട്ടായി. ഒരു ദിവസം ഗേറ്റിന് സമീപത്ത് വെച്ച് ത്രേസ്യാമ്മ ഒരു യുവാവുമായി സംസാരിക്കുന്നത് കണ്ടു. ആരാ കൂടെ ഉണ്ടായിരുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്റെ സഹോദരനായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് കുറെ കഴിഞ്ഞാണ് ആ സഹോദരനാണ് T. V. തോമസ് എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. രാഷ്ട്രീയ കേരളം ആഘോഷിച്ചൊരു താരപ്പകിട്ടാർന്ന വിവാഹമായിരുന്നു ഗൗരിയമ്മയുടേത്. ഒരേ മന്ത്രിസഭയിൽ മന്ത്രിമാരായിരിക്കെയാണ് T. V. തോമസുമായുള്ള വിവാഹം. പക്ഷേ അസ്വാരസ്യങ്ങൾ കലർന്ന ദാമ്പത്യം അധികകാലം മുന്നോട്ടു പോയില്ല. പാർട്ടി സംസാരം പാർട്ടി ഓഫീസിലും മന്ത്രിയുടെ കെട്ടുകാഴ്ച സെക്രട്ടേറിയറ്റിലും വെച്ചിട്ട് എന്റെ ഈ വീട്ടിൽ നിന്നോട് സംസാരിക്കാവൂ? നിങ്ങളുടെ വീടോ? നമ്മൾ രണ്ട് മന്ത്രിമാർക്കും താമസിക്കാൻ സർക്കാർ തന്ന വീട്. നിങ്ങളുടെ ഭാര്യയായതുകൊണ്ടല്ല പാർട്ടി സേതുലക്ഷ്മിയെ ആഭ്യന്തരമന്ത്രിയാക്കിയത്. സഖാവേ, പ്രോട്ടോകോൾ അനുസരിച്ച്
വ്യവസായ മന്ത്രി ഡി കെയേക്കാൾ അധികാരവും സീനിയോറിറ്റിയും ഹോം മിനിസ്റ്റർ സേതുലക്ഷ്മിക്കാണ്. കുടുംബജീവിതത്തിന്റെ പ്രോട്ടോകോളിൽ ഭർത്താവിനാണ് സീനിയോറിറ്റി. എന്നോട് തർക്കുത്തരം പറഞ്ഞാൽ നീ ഏത് കോപ്പിലെ മന്ത്രിയായാലും ചവിട്ടി പുറത്താക്കും ഞാൻ. എന്നെ ചവിട്ടാൻ കാലുപൊക്കി, ഇനിയും നിങ്ങൾ താഴണമെന്നില്ല. എന്റെ പട്ടി പോലും ഇനിയും നിങ്ങളോടൊപ്പം ഈ വീട്ടിൽ കഴിയില്ല. നെട്ടൂരാനായ വർഗീസ് വൈദ്യർക്ക് വേണ്ടി എഴുതപ്പെട്ട സിനിമയെന്ന് ഗൗരിയമ്മയ്ക്ക് വിമർശനമുണ്ടായിരുന്നു ലാൽ സലാമിനോട്, തന്നെ ഒരു മോശക്കാരിയാക്കിയെന്നും. പക്ഷേ മലയാള പ്രേക്ഷക സമൂഹം രാഷ്ട്രീയ ഭേദമന്യേ നെഞ്ചേറ്റിയ ഒരു ചലച്ചിത്രമായി ലാൽ സലാം മാറിയത് മൂലകഥയിലെ ജീവിത യാഥാർത്ഥ്യം കൊണ്ടുകൂടിയായിരുന്നു. ടിവിയും ഗൗരിയമ്മയും മലയാളികൾക്ക് അത്ര പ്രിയപ്പെട്ടവരാണ്. ബോംബെ പോയിട്ട് എന്നിട്ട് ബോംബെ പോയി ഞാൻ ഇങ്ങോട്ട് പോരാ നേരത്തെ പയ്യല പിന്നെ ഞാൻ കണ്ടില്ല പിന്നെ മരിച്ചു തോന്നു കഴിഞ്ഞപ്പോ ഓമനെ കൊഞ്ഞ വന്ന് കളക്കണം അവര് വിളിച്ചു വിളിച്ചപ്പോ ഞാനിവിടെ ഇവിടെ കൊണ്ടുവന്നു ഈ വീട്ടിൽ വച്ചിരിക്കാം. ആലപ്പുഴ ചാത്തനാട്ടെ കളത്തിപ്പറമ്പ് വീട് ഗൗരിയമ്മയ്ക്ക് പ്രവൃത്തി കൊണ്ട് മറ്റൊരു പാർട്ടി ഓഫീസാണ്. ടി വി തോമസിനൊപ്പം താമസിക്കാൻ പണി കഴിപ്പിച്ചതാണ്. ഇടക്കാലത്ത് മോടികൂട്ടിയെങ്കിലും അത്രയും പഴക്കമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന കാലത്ത് ഈ വീട്ടിൽ നിന്നാണ് എം എൻ ഗോവിന്ദൻ നായർ ഒരു ദിവസം ടി വി തോമസിനെ വിളിച്ചിറക്കി കൊണ്ടുപോയത്. രണ്ട് ദിവസം കഴിഞ്ഞ് ടി വി തിരിച്ചു വന്നത് സി പി ഐക്കാരനായിട്ടാണെന്ന് ഗൗരിയമ്മ പറയും. അങ്ങനെ എത്രയോ രാഷ്ട്രീയ കഥകൾക്ക് ഈ മണ്ണും വീടും സാക്ഷിയാണ്. ഗൗരിയമ്മ പറഞ്ഞാലേ ഈ വീടിൻ്റെ ഗേറ്റ് ഇപ്പോൾ തുറന്നു കിട്ടും. അങ്ങനെ ആർക്കും പ്രവേശനമില്ലാത്ത കിടപ്പുമുറിയിൽ നിറയെ വെള്ളസാരികളാണ്. ഭൂരിഭാഗവും കാണാൻ വരുന്നവർ സമ്മാനിച്ചത്. ചുവരിൽ ടി വിക്കൊപ്പമുള്ള ചിത്രങ്ങളും. ലിംഗസമത്വത്തിനായുള്ള സമരങ്ങൾ നടക്കുന്ന കാലത്ത് ഗൗരിയമ്മ നടന്ന വഴികൾ ജനാധിപത്യ കേരളത്തിന് മാതൃകയാണ്. സ്ത്രീ ശാക്തീകരണത്തിലൂന്നിയുള്ള പൊതുപ്രവർത്തനമാണ് എക്കാലവും പിന്തുടരുന്നത്. 100 വയസ്സിൽ പോലും വനിതാ മതിൽ പോലൊരു സമരത്തിൽ കണ്ണി ചേരാനുള്ള രാഷ്ട്രീയം ഗൗരിയമ്മയ്ക്കുണ്ട്. സ്ത്രീ എന്ന നിലയിൽ എന്തെങ്കിലും പോരായ്മകളെ ഗൗരിയമ്മ മുന്നിൽ കണ്ടില്ല. ദീർഘകാലം കേരള കർഷക സംഘത്തിന്റെ അധ്യക്ഷയായി. അങ്ങനെയൊരു സ്ഥാനത്ത് അതിനു മുൻപും ശേഷവും ഇത്രനാൾ വനിതകൾ ഇരുന്നിട്ടില്ല. ചങ്കൂറ്റവും നിശ്ചയദാർഢ്യവും അത്യധ്വാനവും കൈമുതലാക്കിയാണ് ഇക്കാലമത്രയും രാഷ്ട്രീയ പ്രവർത്തനം. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് തടയിടാൻ വനിതാ കമ്മീഷൻ നിയമം കൊണ്ടുവന്നത് ഗൗരിയമ്മയാണ്. അമ്മയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഗൗരിയമ്മയെന്നും കുഞ്ഞമ്മയെന്നുമുള്ള വിളികളിൽ പോലും അവർ അഭിമാനം കൊണ്ടു. പെണ്ണെന്നത് ഒരു പരിമിതിയല്ലെന്നും അങ്ങനെയല്ല എന്നെ വളർത്തിയതെന്നും അടിവരയിട്ട് പറഞ്ഞാണ് 100 പിന്നിട്ടൊരു സ്ത്രീനാമം നമുക്ക് മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നത്. തളരാത്ത ഗൗരി, കലികൊണ്ട് നിന്നാൽ അവൾ ഭദ്രകാളി, ഇത് കേട്ടുകൊണ്ടേ ചെറുബാല്യമെല്ലാം പതിവായി ഞങ്ങൾ ഭയമാറ്റി വന്നു. ഇതാണ് ഒരു കവിത. കുഞ്ഞുങ്ങൾക്ക് ഭയം മാറാൻ ഗൗരിയമ്മ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു ഒരു കാലത്ത് എന്നതാണ് ആ കവിതയുടെ ഉള്ളടക്കം. ഇതിവിടെ ഉദ്ധരിച്ചത് എത്ര വിസ്മയകരവും പ്രലോഭനകരവുമാണ് ആ വ്യക്തിത്വം എന്ന് സൂചിപ്പിക്കാനാണ്. കേരള കാർഷിക പരിഷ്കരണ നിയമം അടക്കമുള്ള സാമൂഹ്യ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് വിതച്ച ബില്ലുകളുടെ നിയമമാക്കലിൽ ശ്രദ്ധേയമായ പങ്കാണ് അവർ വഹിച്ചത്. 2 BMS മന്ത്രിസഭയിലും 1-2 നയനാർ മന്ത്രിസഭകളിലും അവർ ശ്രദ്ധേയമായ സാന്നിധ്യമായിരുന്നു. നിർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തയായ ഗൗരിയമ്മ പാർട്ടിയിൽ നിന്നും പുറത്താവുന്ന അവസ്ഥയുണ്ടായി.
1995 പുതുവർഷം പിറന്നത് CPM നിന്ന് പുറത്താക്കപ്പെട്ട ഗൗരിയമ്മയുടെ വാർത്തയുമായാണ്. കാൽ നൂറ്റാണ്ടിനിപ്പുറം പാർട്ടിയുടെ അമരക്കാരൻ ഗൗരിയമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷേ കടന്നുവന്ന വഴികളിൽ പാർട്ടി തീപ്പന്തമായതിൻ്റെ കഥനകഥ മറക്കാറില്ല ഗൗരിയമ്മ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ പിന്നെ ജീവിച്ചുകൂടാ എന്നാണ് ആ പാർട്ടി സ്വീകരിച്ചിരിക്കുന്ന തത്വം. പിന്നെ എന്റെ കാര്യം അവർക്ക് ക്ഷമിക്കാൻ പറ്റുമോ? കെട്ടിവച്ച കാശ് തരില്ലെന്ന് പാർട്ടി സ്റ്റേറ്റ് സെന്ററിന്റെ പ്രതിജ്ഞയുണ്ടായിട്ടും അരൂരിൽ ഞാൻ ജയിച്ചു. അതും അവരുടെ കൂടെ നിന്ന കാലത്തേക്കാൾ ഇരട്ടി വോട്ട് നേടി. അതവർക്ക് സഹിക്കാൻ പറ്റുമോ? കേരളത്തിലെ സ്ഥിതി ഇതാണ്. കേരളത്തിൽ ഒറ്റ ദിവസം കൊണ്ട് കുറെ കഴിയുമ്പോൾ കേരളത്തിൽ പ്രധാന സ്വത്തുക്കൾ, വ്യവസായമായ ആശുപത്രിയായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ മറ്റ് നടപടികളായ എല്ലാം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും നേതാവിന്റെ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം KR ഗൗരിയമ്മയ്ക്ക് നേരിടേണ്ടി വന്നത് CPMന്റെ കടുത്ത രാഷ്ട്രീയ പകവോക്കലാണ്. പക വീട്ടിയും പലതും അതിജീവിച്ചുമാണ് ഗൗരിയമ്മയും മുന്നോട്ട് പോയത്. 96 UDF ടിക്കറ്റിലാണ് നിയമസഭയിലെത്തിയത്. അതുവരെ സഭയിൽ മുൻനിരയിൽ സീറ്റുണ്ടായിരുന്ന ഗൗരിയമ്മയ്ക്ക് അടുത്ത സമ്മേളനം തൊട്ട് ഏറ്റവും പുറകിലേക്ക് മാറിയിരിക്കേണ്ടി വന്നു. ഒറ്റ MLA മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാരണം നിരത്തിയായിരുന്നു CPMന്റെ പ്രതികാരം. പ്രായം ചെന്ന MLA ആയിരുന്നിട്ടും താമസ സൗകര്യവും നൽകിയില്ല. അരൂർ മണ്ഡലത്തിലെ പാർട്ടി ഓഫീസ് ദേശീയപാത വികസനത്തിന് എന്ന പേരിൽ വിലക്കെടുത്ത് പൊളിച്ചു കളഞ്ഞു. മണ്ഡലത്തിലെ റോഡുകൾ നന്നാക്കുന്നതിൽ പോലും കടുത്ത വിവേചനം കാട്ടി. കേരം തിങ്ങും കേരളനാട്, KR ഗൗരി ഭരിച്ചിടും എന്ന് നാടൊട്ടുക്കും പാടിയിട്ടും EMS നമ്പൂതിരിപ്പാട് തന്നെ മുഖ്യമന്ത്രിയാക്കിയില്ല എന്ന പരിഭവം ഗൗരിയമ്മയ്ക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടുകൂടിയാവണം കഴിഞ്ഞതെല്ലാം മറന്ന് പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള CPMന്റെ ആവശ്യത്തിന് ഇപ്പോഴും ഗൗരിയമ്മ കൈകൊടുത്തിട്ടില്ല. രാഷ്ട്രീയ ഭരണരംഗത്തെ മികവും സാമൂഹ്യ ഇടപെടലിലെ മനുഷ്യപ്പറ്റും ഗൗരിയമ്മയെക്കാലവും കമ്മ്യൂണിസ്റ്റാക്കി നിർത്തുമെന്ന് അവർക്ക് തന്നെ അറിയാം. നമ്മൾ ആഗ്രഹിച്ച കേരളം കെട്ടിപ്പടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മനുഷ്യനെ മനുഷ്യനായി കാണാനും അടിച്ചമർത്തപ്പെട്ട ഭൂരിഭാഗം ജനങ്ങളിലും താൻ ആരുടെയും അടിമയല്ല എന്ന ബോധം പടുത്തുയർത്താനും ഈ നാട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് കേരള രാഷ്ട്രീയത്തെ വിരൽത്തുമ്പിൽ വിറപ്പിച്ച ഗൗരിയമ്മ വാർദ്ധക്യത്തിന്റെ കുസൃതി കൊണ്ട് ഇപ്പോൾ നമ്മളെ ചിരിപ്പിക്കും. തളരാത്ത, പതറാത്ത, വാത്സല്യമൂറുന്ന ഗൗരി. ഏകാന്തമായ ജീവിത സായന്ത്രത്തിൽ പിറന്നാൾ അമ്മയ്ക്കൊരാഘോഷമാണ്. പക്ഷേ ഈ കോവിഡ് കാലത്ത് ഇക്കുറി അതുമില്ല. അമ്പലപ്പുഴ പാൽപ്പായസവും കൂട്ടി വീട്ടിലിരുന്ന് ഒരു പിടി ചോറുണ്ടു. പക്ഷെ പുറത്ത് മധുരം വിളമ്പി അമ്മയുടെ അനുയായികൾ. ഗൗരിയമ്മ പറയുന്നതെല്ലാം കേരളത്തിന്റെ ചരിത്രമാണ്. 101 അനുഭവം ആ ചരിത്രത്തിന്റെ ഒഴുക്കിനെ പരിപോഷിപ്പിക്കുന്ന കൈവഴിയാണ്. നിലപാടുകളിലെ ഗൗരവങ്ങളുടെ പര്യായ പദമാണ് ഗൗരി. കളത്തിപ്പറമ്പിൽ വീട്ടിൽ അടുക്കളയോട് ചേർന്നുള്ള മുറിയിലാണ് ടെലിവിഷൻ. ആപാദചൂടം രാഷ്ട്രീയക്കാരിയായ ഗൗരിയമ്മ പക്ഷേ വാർത്തകളിലും ചർച്ചകളിലുമല്ല അവരുടെ വൈകുന്നേരങ്ങൾ ചെലവിടുന്നത്. ഗൗരിയമ്മ ഇപ്പോൾ ടെലിവിഷൻ സീരിയലുകൾ ആസ്വദിച്ച് കാണുകയായിരിക്കും. കൃഷ്ണഭക്തി പോലെ മറ്റൊരു ആശ്ചര്യം. കേരളത്തിൻ്റെ വിപ്ലവ നായികയ്ക്ക് 1000 പിറന്നാളാശംസകൾ.